നമസ്കാരം. ഞാൻ ഡോക്ടർ ശ്രീറാം പ്രസാദ്. ഞാൻ എറണാകുളത്ത് പ്രാക്ടീസ് ചെയ്യുന്ന ന്യൂറോളജിസ്റ്റാണ്. ഇന്ന് അപസ്മാര രോഗത്തെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ലോകമെമ്പാടും ലക്ഷക്കണക്കിന് ആൾക്കാരെ ബാധിക്കുന്ന ഒരു മസ്തിഷ്ക രോഗമാണ് അപസ്മാരം. തലച്ചോറിലെ ചില നാഡീകോശങ്ങളുടെ അമിതവും അസാധാരണവുമായ വൈദ്യുത പ്രവർത്തനം മൂലമാണ് ഈ രോഗം ഉണ്ടാകുന്നത്. ഈ രോഗം ഏത് പ്രായത്തിൽ വേണമെങ്കിലും ഉണ്ടാകാവുന്നതാണ്. എന്നിരുന്നാലും 50% രോഗികളിലെങ്കിലും കുട്ടിക്കാലത്തോ കൗമാരപ്രായത്തോ ആണ് ഈ രോഗം തുടങ്ങുന്നത്. ഇനി ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പെട്ടെന്നുണ്ടാകുന്ന സ്ഥലകാല ബോധമില്ലായ്മ, ബോധക്ഷയം, വീഴ്ച, വെട്ടൽ മുതലായാണ് പ്രധാനപ്പെട്ട രോഗലക്ഷണങ്ങൾ. ചില രോഗികളിൽ ശരീരത്തിന് ബലം പിടിക്കുകയും ചെയ്യും. ചില രോഗികളിലാവട്ടെ കണ്ണ് മേപ്പോട്ട് മറഞ്ഞു പോവുകയോ വായിൽ നിന്ന് നുരയും പതയും വരികയോ നാക്ക് കടിക്കുകയോ അറിയാതെ മലവും മൂത്രവും പോവുകയോ ചെയ്യാം. എന്നാൽ എല്ലാ രോഗികളിലും ഇങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇനി ഈ അപസ്മാര രോഗത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭൂരിഭാഗം രോഗികളിലും അപസ്മാര രോഗം വരുന്നത് ജനിതകമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ്. ഇതിന് പ്രൈമറി എപ്പിലെപ്സി അഥവാ പ്രാഥമിക അപസ്മാര രോഗം എന്ന് വിളിക്കുന്നു. എന്നാൽ ചില രോഗികളിൽ തലച്ചോറിലെ മറ്റ് രോഗങ്ങൾ കൊണ്ടും അപസ്മാരം വരാവുന്നതാണ്. ഉദാഹരണത്തിന് തലച്ചോറിലുണ്ടാകുന്ന ഓക്സിജന്റെ കുറവ്, അല്ലെങ്കിൽ തലച്ചോറിലുണ്ടാകുന്ന രോഗങ്ങൾ, ഉദാഹരണത്തിന് സ്ട്രോക്ക് പോലുള്ള രോഗങ്ങൾ, അല്ലെങ്കിൽ തലച്ചോറിലുണ്ടാകുന്ന അണുബാധ, അല്ലെങ്കിൽ ശരീരത്തിലെ ധാതു ലവണങ്ങളിൽ ഉണ്ടാകുന്ന വ്യതിയാനം, തലച്ചോറിലുണ്ടാകുന്ന മുഴകൾ മുതലായ കാരണങ്ങൾ കൊണ്ടും അപസ്മാരം വരാവുന്നതാണ്. ഇങ്ങനെ അപസ്മാരം വരുമ്പോഴേക്കും അതിന് സിംറ്റമാറ്റിക് എപ്പിലെപ്സി അഥവാ മറ്റു കാരണങ്ങൾ കൊണ്ടാകുന്ന അപസ്മാരം എന്ന് വിളിക്കുന്നു. ഇനി നമുക്ക് ചില സർവ്വസാധാരണമായി കാണുന്ന പ്രാഥമിക അപസ്മാര രോഗങ്ങളെ കുറിച്ച് നോക്കാം. കുട്ടിക്കാലത്തുണ്ടാകുന്ന 3 പ്രധാനപ്പെട്ട പ്രാഥമിക അപസ്മാര രോഗങ്ങളുണ്ട്. അതിൽ 1 ഫെബ്രൈൽ സീഷർ അഥവാ പനിയോടൊപ്പം ഉണ്ടാകുന്ന അപസ്മാരമാണ്. കൊച്ചുകുട്ടികളിൽ പനിയോടൊപ്പം മാത്രം കാണുന്ന അപസ്മാര രോഗമാണിത്. സാധാരണഗതിയിൽ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളിലാണ് ഈ രോഗം വരുന്നത്. സാധാരണയായി കുട്ടികൾക്കുണ്ടാകുന്ന ചുമയോ അല്ലെങ്കിൽ വൈറൽ പനിയോ ഉണ്ടാകുമ്പോൾ പനി കടുത്തു വരുന്ന സമയത്താണ് ഈ അപസ്മാരം കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ രോഗികൾക്ക് പനി ഉണ്ടാകുന്ന അവസരങ്ങളിൽ മാത്രം കുറച്ച് ദിവസത്തേക്ക് അപസ്മാര രോഗത്തിലുള്ള മരുന്ന് കൊടുത്താൽ മതിയാകും. പിന്നെ പനി ഉണ്ടാകുന്ന അവസരത്തിൽ അവർക്ക് പാരസിറ്റമോൾ പോലുള്ള മരുന്ന് കൊടുക്കുകയും വെള്ളത്തിൽ തുണി മുക്കി ശരീരത്തിൽ തുടച്ച് പനി കുറയ്ക്കുകയും ചെയ്യുന്നു. ഈ അപസ്മാര രോഗം സാധാരണയായി 5 വയസ്സ് കഴിയുമ്പോഴേക്കും മാറിപ്പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ രോഗത്തിന് സ്ഥിരമായി മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ചില രോഗികളിൽ പിൽക്കാലത്ത് കൗമാരപ്രായത്തിലോ അല്ലെങ്കിൽ യൗവനത്തിലോ വീണ്ടും അപസ്മാരം പ്രത്യക്ഷപ്പെടാവുന്നതാണ്. കുട്ടികളിൽ കാണുന്ന മറ്റൊരു പ്രധാന പ്രാഥമിക അപസ്മാര രോഗമാണ് ആബ്സെൻസ് എപ്പിലെപ്സി എന്ന് പറയുന്നത്. കുറച്ച് സമയത്തേക്ക് കുട്ടിയുടെ ബോധം മാഞ്ഞു പോകുന്ന ഒരവസ്ഥയാണിത്. ആ സമയത്ത് കുട്ടി ഇമ വെട്ടാതെ കണ്ണുകൾ ചിമ്മാതെ നിൽക്കുന്നു. എന്നാൽ ഈ അപസ്മാര രോഗം പലപ്പോഴും രോഗിയോ അല്ല എന്നുണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കൾ ശ്രദ്ധിക്കാറില്ല. സാധാരണ ഈ അപസ്മാര രോഗം ആദ്യമായി കണ്ടുപിടിക്കുന്നത് കുട്ടിയുടെ ടീച്ചർമാരാണ്. കാരണം കുട്ടി സ്കൂളിൽ ശ്രദ്ധിക്കുന്നില്ല, നോട്ടുകൾ ശരിയായി എഴുതുന്നില്ല, നോട്ടുകളിൽ അപൂർണമായ സ്ഥലങ്ങൾ വിടുന്നു, അല്ലെങ്കിൽ പഠിത്തത്തിൽ പുറകോട്ട് പോകുന്നു എന്നീ പരാതികൾ വളരെ സാധാരണയാണ്. ഈ അപസ്മാര രോഗം കണ്ടുപിടിക്കുക എന്നത് വളരെ പ്രധാനമാണ്. കാരണം ഈ അപസ്മാര രോഗം മരുന്നുകളോട് നല്ല രീതിയിൽ പ്രതികരിക്കുന്ന അപസ്മാര രോഗമാണ്. കൃത്യമായി മരുന്ന് കൊടുക്കുകയാണെങ്കിൽ അപസ്മാരം നല്ല രീതിയിൽ നിയന്ത്രണത്തിൽ നിൽക്കുകയും കുട്ടിയുടെ പഠിത്തത്തിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുകയും ചെയ്യും. മാത്രവുമല്ല, സാധാരണയായി യൗവനാവസ്ഥയിലോ അല്ലെങ്കിൽ കൗമാരപ്രായം ആകുമ്പോഴേക്കും മിക്കവാറും ഈ അപസ്മാരം മാറിപ്പോവുകയും ചെയ്യും. കുട്ടികളിൽ കാണുന്ന 3-ാമത്തെ പ്രധാനപ്പെട്ട പ്രാഥമിക അപസ്മാര രോഗം ബിനൈൻ റൊളാൻഡിക് എപ്പിലെപ്സി എന്നുള്ളതാണ്. ഈ രോഗം രാത്രി ഉറക്കത്തിൽ മാത്രമാണ് ഉണ്ടാകുന്നത്. കുട്ടിയുടെ തല 1 വശത്തേക്ക് ചരിഞ്ഞു പോവുകയും 1 വശത്തെ കൈകാര്യം ബലം പിടിക്കുകയും ചെയ്യും. രാത്രി ഉറക്കത്തിൽ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഈ രോഗം സാധാരണയായി കണ്ടുപിടിക്കുന്നത് കുട്ടിയുടെ അച്ഛനമ്മമാരാണ്. ഈ രോഗവും ചികിത്സയ്ക്ക് നല്ല രീതിയിൽ പ്രതികരിക്കുന്ന രോഗമാണ്. ഇനി കൗമാരപ്രായത്തിൽ കാണുന്ന ഒരു പ്രധാനപ്പെട്ട പ്രാഥമിക അപസ്മാര രോഗമുണ്ട്. ജുവനൈൽ മയക്രോണിക് എപ്പിലെപ്സി എന്നാണ് അതിൻ്റെ പേര്. ഞെട്ടലാണ് ഈ രോഗത്തിൻ്റെ മുഖമുദ്ര. ഈ ഞെട്ടൽ സാധാരണയായി കാണുന്നത് അതിരാവിലെയാണ്, പ്രത്യേകിച്ചും രോഗി തലേദിവസം രാത്രി ഉറക്കം വെച്ചിട്ടുണ്ടെങ്കിൽ. സാധാരണയായി രാവിലെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യുമ്പോഴോ ചായ കുടിക്കുമ്പോഴോ കൈ ഞെട്ടി സാധനം തെറിച്ചു പോവുകയോ, നടക്കുമ്പോൾ കാല് ഞെട്ടി വീഴുകയോ, എഴുതുമ്പോൾ കൈ ഞെട്ടി പേന തെറിച്ചു പോവുകയോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ ഞെട്ടിപ്പോവുകയോ പതിവാണ്. അതോടൊപ്പം തന്നെ ബോധം പോകുന്നത് ഉൾപ്പെടെയുള്ള പൂർണ്ണ അപസ്മാരങ്ങളും ഈ രോഗികളിൽ കാണുന്നതാണ്. പലപ്പോഴും ഇത്തരം പൂർണ്ണ അപസ്മാരം ഉണ്ടാകുന്നതിന് കുറച്ച് മുൻപ് കുറച്ച് പ്രാവശ്യം ഈ രോഗികൾക്ക് ഞെട്ടൽ ഉണ്ടാവുകയും ചെയ്യും. ഈ അപസ്മാര രോഗത്തിന് ചില ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. കൃത്യമായി മരുന്ന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ രോഗം മാറി നിൽക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം.
മാത്രമല്ല ഈ രോഗം കുട്ടിയുടെയോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെയോ പഠനത്തെ ബാധിക്കുകയോ ജോലികൾ ചെയ്യാനുള്ള കഴിവുകളെ ബാധിക്കുകയോ ബുദ്ധിപരമായിട്ടുള്ള പ്രവർത്തനങ്ങളെ ബാധിക്കുകയോ ചെയ്യാറില്ല. പക്ഷേ ഈ രോഗം മരുന്ന് നിർത്തുകയാണെങ്കിൽ പെട്ടെന്ന് തിരിച്ചു വരുമെന്നുള്ളതാണ് ഇതിൻ്റെ ദോഷം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വൈദ്യശാസ്ത്രത്തിൻ്റെ അറിവ് പ്രകാരം ഈ രോഗികൾ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ട ആവശ്യമുണ്ട്. ഇനി നമുക്ക് അപസ്മാര രോഗം നിർണ്ണയിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപസ്മാര രോഗം നിർണ്ണയിക്കുന്നതിനായി ഡോക്ടറെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് അപസ്മാര രോഗത്തെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരണമാണ്. പക്ഷേ ഈ രോഗികളിൽ പലപ്പോഴും രോഗം തുടങ്ങി കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ രോഗിയുടെ ബോധം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ അപസ്മാര രോഗത്തെക്കുറിച്ച് രോഗിയുടെ വിവരണം പലപ്പോഴും അപൂർണമായിരിക്കും. അതുകൊണ്ട് തന്നെ അപസ്മാര രോഗം കണ്ടുനിന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെ ഡോക്ടറുടെ അടുത്ത് പോകുമ്പോഴേക്കും കൊണ്ടുപോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഡോക്ടർക്ക് അപസ്മാര രോഗത്തെക്കുറിച്ചുള്ള കൃത്യമായ സൂചനകൾ ലഭിക്കുന്നതിനും ഏത് തരത്തിലുള്ള അപസ്മാരമാണ് രോഗിക്കുള്ളത് എന്ന് ഡയഗ്നോസ് ചെയ്യുന്നതിനും വളരെയധികം സഹായിക്കും. ഈ രോഗലക്ഷണങ്ങൾ കേട്ടതിന് ശേഷം പലപ്പോഴും ചില പരിശോധനകൾ ചെയ്യേണ്ടി വരാറുണ്ട്. അതിൽ ഇലക്ട്രോ എൻകഫലോഗ്രാഫി എന്ന തലച്ചോറിൻ്റെ ഗ്രാഫാണ് ഒരു പ്രധാനപ്പെട്ട പരിശോധന. അതിൽ ചിലപ്പോഴൊക്കെ അപസ്മാരത്തിൻ്റെ തരംഗങ്ങൾ കാണാൻ പറ്റും. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പരിശോധന MRI സ്കാനാണ്. തലച്ചോറിൽ ഘടനാപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാനാണ് MRI സ്കാൻ ചെയ്യുന്നത്. എന്നാൽ പലപ്പോഴും പല രോഗികളിലും ഈ രണ്ട് ടെസ്റ്റുകളും നോർമലായിരിക്കും. അതിൻ്റെ അർത്ഥം ആ രോഗികൾക്ക് അപസ്മാരം ഇല്ല എന്നല്ല, അപസ്മാര രോഗം ഇല്ല എന്ന് തെളിയിക്കുന്നതിനല്ല ഈ ടെസ്റ്റുകൾ ചെയ്യുന്നത്. പക്ഷേ ഈ ടെസ്റ്റുകളിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ കാണുകയാണെങ്കിൽ ഏത് തരത്തിലുള്ള അപസ്മാരമാണ് രോഗിക്കുള്ളത് എന്ന് ഡയഗ്നോസ് ചെയ്യാൻ വളരെയധികം സഹായിക്കും. അതുകൊണ്ട് തന്നെ ആ രോഗിക്ക് ഏത് തരത്തിലുള്ള മരുന്നാണ് ഏറ്റവും ഫലിക്കുക എന്ന് ആലോചിച്ച് തിരഞ്ഞെടുക്കാനും ഡോക്ടർ ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. ഇനി അപസ്മാര രോഗത്തിൻ്റെ ചികിത്സയെക്കുറിച്ച് നോക്കാം. അപസ്മാര രോഗത്തിന് മരുന്നുകൾ മുതൽ ഓപ്പറേഷൻ വരെയുള്ള ചികിത്സകളുണ്ട്. എന്നിരുന്നാലും മഹാഭൂരിപക്ഷം രോഗികളിലും മരുന്നുകൾ തന്നെയാണ് അപസ്മാര രോഗത്തിൻ്റെ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നത്. എന്നാൽ ഏത് തരത്തിലുള്ള അപസ്മാര രോഗമാണ് എന്നുള്ളതനുസരിച്ച് ഏത് തരത്തിലുള്ള മരുന്നാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളത് വ്യത്യാസം വരാം. അതുപോലെ തന്നെ ഓരോ തരം അപസ്മാര രോഗത്തിനും ഓരോ സമയം ആണ് മരുന്ന് കഴിക്കേണ്ടത്. ഉദാഹരണത്തിന് ചില അപസ്മാര രോഗങ്ങൾക്ക് കുറച്ച് മാസങ്ങൾ മരുന്ന് കഴിച്ചാൽ മതിയാവും. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ജുവനൈൽ മൈക്രോണിക് എപ്പിലെപ്സി പോലുള്ള ചില അപസ്മാര രോഗങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ മേൽ പറഞ്ഞതുപോലെ സിംറ്റമാറ്റിക് എപ്പിലെപ്സി അഥവാ മറ്റ് കാരണങ്ങൾ മൂലമുണ്ടാകുന്ന അപസ്മാരം അതുള്ള രോഗികൾക്ക് അപസ്മാരത്തിൻ്റെ ചികിത്സയ്ക്ക് പുറമെ രോഗത്തിൻ്റെ മൂല കാരണത്തിലുള്ള ചികിത്സയും വേണ്ടി വന്നേക്കാം. ചില രോഗികളിൽ മരുന്നുകൾ കൊണ്ട് അപസ്മാരം നിയന്ത്രിക്കാൻ പറ്റാതെ വന്നാൽ ഓപ്പറേഷൻ പോലുള്ള ചികിത്സകൾ ചെയ്യാവുന്നതാണ്. ഓപ്പറേഷൻ ശേഷം ചില രോഗികളിലെങ്കിലും അപസ്മാര രോഗത്തിൻ്റെ മരുന്ന് കുറയ്ക്കുകയോ അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പൂർണ്ണമായി നിർത്തുകയോ ചെയ്യാൻ കഴിയും. ഇനി അപസ്മാര രോഗത്തിന് ഉപയോഗിക്കുന്ന മരുന്നുകളുടെ പാർശ്വഫലങ്ങളെ കുറിച്ച് നോക്കാം. നമ്മുടെ സമൂഹത്തിൽ വളരെയധികം തെറ്റിദ്ധാരണകളുണ്ട്. അപസ്മാര രോഗത്തിന് ഉപയോഗിക്കുന്ന മരുന്നുകൾ വളരെയധികം പാർശ്വഫലങ്ങൾ ഉള്ളതാണ്, അത് ഒരുപാട് നാൾ കഴിക്കുകയാണെങ്കിൽ കിഡ്നിയെ ബാധിക്കാം, ലിവറിനെ ബാധിക്കാം എന്നൊക്കെ പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളുണ്ട്. മാത്രമല്ല ഈ രോഗത്തിനുള്ള മരുന്നുകൾ ഒരുപാട് നാൾ കഴിക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ തെറ്റിദ്ധാരണകൾ പലപ്പോഴും വിലപ്പെടുകയും ചെയ്യും. എന്നാൽ അപസ്മാര രോഗത്തിലുള്ള മരുന്നുകൾക്ക് കാര്യമായിട്ടുള്ള സീരിയസ് സൈഡ് എഫക്ട്സ് ഒന്നും അധികം ഇല്ല എന്നുള്ളതാണ് സത്യം. ഈ രോഗത്തിന് ഉപയോഗിക്കുന്ന മരുന്നുകളിൽ മിക്കതും തന്നെ കിഡ്നിയെ ബാധിക്കുന്നതല്ല. ചില അപസ്മാര രോഗത്തിൻ്റെ മരുന്നുകൾ കൊണ്ട് കരളിനെ ബാധിക്കാവുന്നതാണ്. എന്നാൽ കൃത്യമായിട്ടുള്ള രക്തപരിശോധനയിലൂടെ ഇത് നേരത്തെ കണ്ടുപിടിക്കാൻ സാധിക്കും. അങ്ങനെ മരുന്നിൻ്റെ ഡോസിൽ വ്യത്യാസം വരുത്തുകയോ അല്ലെങ്കിൽ മരുന്നുകൾ മാറ്റുകയോ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വ്യത്യാസങ്ങൾ പൂർണ്ണമായി തിരിച്ചു വരികയും ചെയ്യും. ചില അപസ്മാര രോഗത്തിൻ്റെ മരുന്നുകൾക്ക് അലർജി ഉണ്ടാവുന്നതാണ്. എന്നിരുന്നാലും ഏറെക്കുറെ മിക്കവാറും എല്ലാ അപസ്മാര രോഗികളിലും അപസ്മാര രോഗത്തിൻ്റെ മരുന്നുകൾ കാര്യമായിട്ടുള്ള ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ തന്നെ ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതാണ് സത്യം. ഇനി അപസ്മാര രോഗിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപസ്മാര രോഗി ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് മരുന്നുകൾ കൃത്യമായി കഴിക്കുക എന്നുള്ളതാണ്. ഒരു ഡോസ് മരുന്ന് പോലും മുടങ്ങിപ്പോകാൻ പാടില്ല. ഉറക്കം ഉളയ്ക്കുകയോ മദ്യപിക്കുകയോ പാടില്ല. കാരണം ഇങ്ങനെ ചെയ്താൽ അപസ്മാരം വരാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല അപകടകരമായ സാഹചര്യങ്ങളിൽ ഒറ്റയ്ക്ക് പോകരുത്. ഉദാഹരണത്തിന് ഒറ്റയ്ക്ക് വാഹനം ഓടിക്കുക, ഉയരമുള്ള സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് പോവുക, തീയുടെ അടുത്തോ വെള്ളത്തിൻ്റെ അടുത്തോ ഒറ്റയ്ക്ക് പോവുക, നീന്തുക, ഖനയന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കുക മുതലായ കാര്യങ്ങൾ ചെയ്യരുത്. പിന്നെ അപസ്മാര രോഗമുള്ള രോഗികൾ മറ്റ് രോഗങ്ങൾക്കായി മറ്റു ഡോക്ടർമാരെ സമീപിക്കുമ്പോൾ അവർക്ക് അപസ്മാര രോഗമുണ്ടെന്നും അതിന് മരുന്ന് കഴിക്കുകയാണെന്നും ആ ഡോക്ടർമാരെ അറിയിക്കണം. കാരണം അപസ്മാര രോഗികൾക്ക് ചില മരുന്നുകൾ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഇതുപോലുള്ള വിവരങ്ങൾ ആ ഡോക്ടർമാരെ ഏത് തരത്തിലുള്ള മരുന്നുകൾ കൊടുക്കണമെന്ന് തീരുമാനിക്കാൻ സഹായിക്കുന്നതാണ്. ഇനി അപസ്മാര രോഗമുള്ള സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപസ്മാര രോഗമുള്ള സ്ത്രീകൾക്ക് മറ്റേതൊരു സ്ത്രീയെയും പോലെ വിവാഹം കഴിക്കാനും കുടുംബജീവിതം നയിക്കാനും ആരോഗ്യമുള്ള കുട്ടികളെ പ്രസവിക്കാനും അവരെ മുലയൂട്ടി വളർത്തുവാനും സാധിക്കും.
അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ രോഗത്തെ നിങ്ങളുടെ ജീവിത പങ്കാളിയിൽ നിന്ന് മറച്ചു വയ്ക്കരുത്. നിങ്ങൾ ഗർഭം ധരിക്കാൻ ആഗ്രഹിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഗർഭിണിയാണെന്ന് അറിഞ്ഞ ഉടനെ തന്നെയോ നിങ്ങളുടെ ഡോക്ടറെ സമീപിക്കുക. കാരണം ചിലപ്പോൾ ചില മരുന്നുകളുടെ ഡോസ് കുറയ്ക്കുക അല്ലെങ്കിൽ ചില മരുന്നുകൾ മാറ്റി മറ്റ് മരുന്നുകൾ ഉപയോഗിക്കുക ചെയ്യേണ്ടി വന്നേക്കാം. കാരണം അപസ്മര രോഗത്തിൻ്റെ ചില മരുന്നുകൾ ഗർഭസ്ഥ ശിശുവിനെ ബാധിക്കാവുന്നതാണ്. പക്ഷേ അപസ്മര രോഗമുള്ള ഗർഭിണികൾ ഒരു കാരണവശാലും മരുന്ന് നിർത്താൻ പാടുള്ളതല്ല. കാരണം ഗർഭാവസ്ഥയിൽ ഉണ്ടാകുന്ന അപസ്മരമാണ് ഗർഭസ്ഥ ശിശുവിന് മരുന്നുകളേക്കാൾ കൂടുതൽ ദോഷമെന്ന് പ്രത്യേകം അറിഞ്ഞിരിക്കും. ഇനി അപസ്മര രോഗം ഉണ്ടാകുമ്പോൾ ചുറ്റുമുള്ളവർ ചെയ്യേണ്ട കാര്യങ്ങളോ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളോ എന്താണ് എന്ന് നോക്കാം. ശാന്തമായി പെരുമാറുകയും ചുറ്റുമുള്ളവരെ ധൈര്യപ്പെടുത്തുകയും ചെയ്യുക. രോഗിക്ക് പരിക്ക് പറ്റാതെ നോക്കുക. രോഗിയുടെ ഇറുകിയ വസ്ത്രങ്ങൾ, ഉദാഹരണത്തിന് ടൈ, ബെൽറ്റ് മുതലായവ അയച്ചു വിടുക. രോഗിയെ ഒരു വശത്തേക്ക് ചരിച്ചു കിടത്തുക. രോഗിയുടെ വായിൽ നിന്ന് വരുന്ന നുരയും പതയും പുറത്തേക്ക് ഒലിച്ചു പോകാൻ ഇത് സഹായിക്കുന്നതാണ്. സാധാരണയായി മിക്കവാറും എല്ലാ അപസ്മാരങ്ങളും 2-3 മിനിറ്റിൽ കൊണ്ട് അവസാനിക്കും. എന്നാൽ 5 മിനിറ്റിൽ കൂടുതൽ അപസ്മാരം തുടർന്ന് നിൽക്കുകയാണെങ്കിൽ രോഗിയെ അടിയന്തിരമായി ആശുപത്രിയിൽ എത്തിക്കേണ്ട ആവശ്യമുണ്ട്. ഇനി ചുറ്റുമുള്ളവർ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ പറയാം. രോഗിക്ക് ചുറ്റും കൂട്ടം കൂടി നിൽക്കരുത്. രോഗിയുടെ അപസ്മാരം ബലം പ്രയോഗിച്ച് പിടിച്ചു നിർത്താൻ നോക്കരുത്. രോഗി അപകടാവസ്ഥയിലല്ല എന്നുണ്ടെങ്കിൽ രോഗിയെ അപസ്മാരം തീരുന്നതുവരെ ആ സ്ഥലത്തു നിന്ന് മാറ്റരുത്. ഒരു കാരണവശാലും രോഗിയുടെ വായിലോ കൈകളിലോ സ്പൂൺ, താക്കോൽ മുതലായ സാധനങ്ങൾ തിരികെ കയറ്റാൻ നോക്കരുത്. പൂർണ്ണ ബോധം വീണ്ടെടുക്കുന്നവരെ രോഗിക്ക് വെള്ളമോ ഭക്ഷണമോ കൊടുക്കാൻ പാടുള്ളതല്ല. ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞത് അപസ്മാര രോഗത്തെക്കുറിച്ച് സമൂഹത്തിൽ നിലനിൽക്കുന്ന തെറ്റിദ്ധാരണകൾ മാറ്റാനാണ്. അപസ്മാര രോഗത്തെക്കുറിച്ച് സമൂഹത്തിൽ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. അത് മാറ്റുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഒരു കാരണവശാലും ഈ രോഗികളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തുകയോ അവജ്ഞയോടെ വീക്ഷിക്കുകയോ ചെയ്തിരുന്നു. ഇതൊരു മാനസിക രോഗമോ അല്ലെങ്കിൽ അമാനുഷിക ശക്തികളുടെ പ്രഭാവത്തിൽ നിന്നുണ്ടാകുന്ന ഒരു രോഗമോ അല്ല. ഇതൊരു മസ്തിഷ്ക രോഗമാണ്. ആധുനിക വൈദ്യശാസ്ത്രത്തിൽ അപസ്മാര രോഗത്തിന് വളരെ ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. കൃത്യമായി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ മിക്കവാറും എല്ലാ അപസ്മര രോഗികൾക്കും രോഗമുക്തി നേടി വളരെ ആനന്ദകരമായ